या देवी सर्वभूतेषु प्रेमरूपेण संस्थिता नमस्तस्यै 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 नमो नमः. ഒരുമിക്കാൻ കൊതിക്കുന്ന മനസ്സുകൾ പ്രണയസാഫല്യത്തിനായി എത്തുന്ന ദേവീക്ഷേത്രം. പരസ്പരം സ്നേഹിക്കുന്നവർ ഈ സന്നിധിയിൽ പ്രാർത്ഥിച്ച് വിളക്കെടുത്താൽ ഒരിക്കലും തമ്മിൽ പിരിയേണ്ടി വരില്ലെന്നാണ് ഇവിടത്തുകാരുടെ വിശ്വാസം. അതുകൊണ്ട് തന്നെ ഇവിടെ വിളക്കെടുക്കാൻ വരുന്നത് യുവതി യുവാക്കൾ മാത്രമാണ്. പക്ഷേ ഇന്ന് കഥയിലെ രാജകുമാരിയും ഗോപകുമാരനും ഒന്നാവാൻ പുഴയിലെ പൊന്നോളങ്ങളിൽ അവരൊഴുക്കി ദീപങ്ങൾ. കരളിലെ മോഹം തളിരണിയാനാ അവരിരുപേരും തപം ചെയ്തു ഈ അമ്പലക്കൽപ്പടവിൽ. കഥയിലെ രാജകുമാരിയും ഗോപകുമാരനും ഒന്നാവാനോ. ഹലോ ഓൾഡ് മാൻ, നിങ്ങളെ തന്നെ. എന്താ പേര്? രാമൻകുട്ടി. ചിലര് കല്യാണരാമൻ എന്ന് വിളിക്കും. അല്ല, കല്യാണരാമൻ എന്താ ഇവിടെ? പ്രണയസാഫല്യത്തിന് വേണ്ടിയാണോ? കാർന്നോർക്കും ഉണ്ടോ പ്രേമം? ഉണ്ട്. ശ്രീലകം വാഴുന്ന ദേവി, പ്രാണമന്ത്രമുണർത്തുന്ന ദേവി, തപസിരിക്കും സ്നേഹമനസ്സുകൾക്കാശ്വാസമേകി. ഒഴുകുന്ന ദീപങ്ങൾ, തൊഴുകൈ നാളങ്ങൾ, അതുകണ്ടു കൈനീട്ടി തിരുവരമേകാനയാനുരാഗരാവിലലങ്കരിച്ചൊരു പൂന്തോണിയെത്തി. ഹലോ റോമിയോ, എന്നിട്ട് കാമുക എവിടെ? എന്തിനാ? ആളെ ഒന്ന് ലൈനിടാനാ. മോന് അച്ഛനുണ്ടോ? ഉണ്ടെങ്കിൽ എന്താ പേര്? KK മേനോൻ, DGP-യാ. അവൻ വിചാരിച്ചാ നടക്കില്ല. ആവണിത്താലങ്ങളേന്തി രാഗതാളം തുടിക്കുന്ന രാവിൽ, രാജകുമാരിക്കും ഗോപകുമാരനും മാംഗല്യമായി. പന്തലിട്ട് പൊന്മേഘം, കണ്ണെഴുതി കാർമേഘം, പൊട്ടു തൊട്ട് പൂത്താരം, മിന്നുകെട്ടി മിന്നാരം, അന്നായിരത്തിരിമാല ചാത്തിയ കല്യാണമായി. ആശാൻ വിളക്കൊടുക്കാൻ പോവാ. ഇത് ലവ് തന്നെയാടേ. ഈ വയസ്സാം കാലത്ത് ലവോ മുത്തച്ഛ? പ്രണയത്തിന് അങ്ങനെ കാലവും പ്രായവും ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ തനിക്ക്? ഡെഫിനറ്റ്ലി. ദാറ്റ് മീൻസ് യു ആർ എ ഫൂൾ. പ്രണയത്തിന് അങ്ങനെ വയസ്സും പ്രായമൊന്നുമില്ലടൂ. നിനക്കും പ്രേമിക്കാം. നീ നേരത്തെ പറഞ്ഞ നിന്റെ DGP അച്ഛനും പ്രേമിക്കാം. ഈ മുത്തശ്ശനും പ്രേമിക്കാം. എന്തിന്? മരണാനന്തരവും പ്രേമിക്കാം. ദേവി രക്ഷിക്കണേ. നിങ്ങളൊക്കെ ഈ പ്രാർത്ഥിച്ചതും വിളക്കൊഴുക്കുന്നതും ഒക്കെ ഒരു കല്യാണപ്പന്തല് മോഹിച്ചല്ലേ? ഈ കല്യാണരാമന്റെ പ്രണയം തുടങ്ങുന്ന തന്നെ ഒരു കല്യാണപ്പന്തലിന്ന്. ആരും കൊതിച്ചു പോകുന്ന ഒരു പടുകൂറ്റൻ കല്യാണപ്പന്തലിന്ന്.
കഥയിലെ രാജകുമാരിയും ഗോപകുമാരനും ഒന്നാവാൻ പുഴയിലെ പൊന്നോളങ്ങളിൽ അവരൊഴുക്കി ദീപങ്ങൾ കരളിലെ മോഹം തളിരണിയാനായി അവരിരു പേരും തപം ചെയ്തു.